എല്ലാവരെയും നമസ്കാരം. കേരളത്തിലെ തുമ്പികൾ എന്ന വീഡിയോ സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് സൂചിബാലൻ സന്ധ്യാതുമ്പി എന്ന കല്ലന്തുമ്പിയെ പറ്റിയാണ്. അവയെ പറ്റിയുള്ള വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. സൂചിബാലൻ സന്ധ്യാതുമ്പി. പച്ച നിറമുള്ള കണ്ണുകളും മെലിഞ്ഞ ഉദരവുമുള്ള കല്ലന്തുമ്പിയാണ്. വലിയ പച്ചക്കണ്ണും മെലിഞ്ഞ ഉദരവും ഇവയെ തിരിച്ചറിയാൻ സഹായിക്കുന്നു. നാട്ടിൻ പുറങ്ങളിലും കാടുകളിലും ഇവ വളരെ സർവ്വസാധാരണമാണ്. കിണറുകളിലും കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിലുമാണ് ഇവ സാധാരണമായി കാണാറുള്ളത്. ആൺതുമ്പികൾ. കണ്ണുകൾക്ക് ഇളം പച്ച കലർന്ന തവിട്ട് നിറമാണ്. ഉരസ്, ഉദരം എന്നിവയ്ക്ക് പച്ച കലർന്ന തവിട്ട് നിറമാണ്. മെലിഞ്ഞ ഉദരത്തിൽ കറുത്ത നിറത്തിലുള്ള ചെറിയ വളയങ്ങളുണ്ട്. ഉദരത്തിന് തുടക്കഭാഗം വീർത്തതാണ്. കാലുകൾക്ക് ഇളം തവിട്ട് നിറമാണ്. സുതാര്യമായ ചിറകുകളുടെ അഗ്രഭാഗത്ത് തവിട്ട് നിറമുള്ള പൊട്ടുകൾ ഇവയിൽ കാണാൻ കഴിയും. പെൺതുമ്പികൾ. കാഴ്ചയിൽ ആൺതുമ്പികളെപ്പോലെയാണ് ഇവ. ചെറിയ കുളങ്ങളിലും ചതുപ്പ് നിലങ്ങളിലും അടുത്തുള്ള പൊന്തക്കാടുകളിൽ പകൽ സമയങ്ങളിൽ ഒളിഞ്ഞിരിക്കുകയും വൈകുന്നേരങ്ങളിൽ ഇവ ഇര തേടാൻ ഇറങ്ങുകയും ചെയ്യാറാണ് പതിവ്. രാത്രി സമയങ്ങളിൽ വീടുകളിലെ വെളിച്ചത്തിലേക്ക് ആകർഷിതരായി ചെറിയ പ്രാണികളെ പിടിക്കാൻ ഇവ എത്താറുണ്ട്. കൊതുകുകളെയാണ് ഇവ പ്രധാന ആഹാരമായി കഴിക്കാറുള്ളത്. മിക്കപ്പോഴും സൂചിബാലൻ തുമ്പികളുടെ കൂടെയാകും ഇവ വിശ്രമിക്കുക പതിവ്. കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിലാണ് ഇവ മുട്ടയിടാറുള്ളത്. സൂചിബാലൻ സന്ധ്യാതുമ്പി എന്ന കല്ലൻതുമ്പിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു തുമ്പിയുടെ വിശേഷങ്ങളുമായി നമുക്ക് കണ്ടുമുട്ടാം. താങ്ക് യു.